ഇവിടെയൊക്കെ നിറച്ച് പാടുകളാണ് കണ്ടോ. നമുക്ക് മേക്കപ്പിന്റെ അടിയിലൊന്നും ഒളിപ്പിക്കാൻ പറ്റുന്ന രീതിയിലുള്ള പിമ്പിൾസ് അല്ല സത്യം പറഞ്ഞ. ഭയങ്കര വൾഗറായിരുന്നു ഫേസ്, എല്ലാരും ചോദിക്കുന്ന രീതിയിൽ വൾഗറായിരുന്നു. അതാണ് നമുക്ക് ഏറ്റവും വിഷമം. ഫേസിലൊക്കെ ഇത്രയും വലിയ പിമ്പിൾ വരാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ കോൺഫിഡൻസ് ലെവൽ തകർക്കുന്ന ഒരു കാര്യമാണ് അല്ലെ. ഹലോ ആൻഡ് വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. നിങ്ങളെല്ലാവരും സുഖമായും സേഫായും ഹാപ്പി ആയിട്ടൊക്കെ ഇരിക്കുകയാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ്, മുഖക്കുരു ഉള്ളവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. കുറച്ച് പേര് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായി, ചേച്ചി പിമ്പിൾസ് പോകാൻ കുറച്ച് ടിപ്സുകൾ പറഞ്ഞുതരുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഒരു 1 ഇയർ മുമ്പാണ് എൻ്റെ പിമ്പിൾ സ്റ്റോറി, അക്നെ സാഡ് സ്റ്റോറി ഷെയർ ചെയ്തിട്ടുണ്ടായി. കാരണം എനിക്ക് ടീനേജ് പ്രായം മുതലേ ഉള്ളതാണ് ഈ ഒരു പ്രശ്നം. അങ്ങനെ ഞാൻ നല്ലൊരു ഡോക്ടറെയൊക്കെ കാണിച്ച് മാറ്റിയതാണ്. ഇപ്പോൾ എന്താണെന്നറിയില്ല, ഒരു 6 മാസമായിട്ട് എനിക്ക് തീരെ പറ്റുന്നില്ല, കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള ചക്ക ചക്ക പോലത്തെ പിമ്പിൾസാണ് എൻ്റെ ഫേസിൽ വന്നിരുന്നത്. എല്ലാവരും ചോദിച്ചു തുടങ്ങി, നീ എന്തെങ്കിലും പ്രോഡക്റ്റ്സ് ട്രൈ ചെയ്തിട്ട് അബദ്ധം പറ്റിയതാണോ, അല്ലെങ്കിൽ എന്താണ് ഇങ്ങനെ വന്നത്. പിമ്പിൾ വന്നാൽ തന്നെ അതൊരു വലിയ സൈസിലാണ് ആദ്യം വരാ. പെയിൻ ആണെന്ന് വെച്ചാൽ തീരെ സഹിക്കാൻ പറ്റാത്ത രീതിയിലുള്ള വേദനയാണ്. കണ്ടു കഴിഞ്ഞാൽ പേടിയാവും. നമ്മളോട് ഒരാൾ നമ്മുടെ ഫേസിൽ നോക്കിക്കഴിഞ്ഞാൽ അവർ ചോദിക്കാവുന്ന രീതിയിലുള്ള പിമ്പിൾസ് ആയിരുന്നു. പ്രത്യേകിച്ച് എൻ്റെ സിസ്റ്ററിൻ്റെ കല്യാണം കഴിഞ്ഞ നവംബറിലായിരുന്നു. ആ ഒരു ടൈമിലൊക്കെയാണ് എനിക്ക് ഇത്രയും പിമ്പിൾസ് വന്നത്. പറയുമ്പോൾ ഞാൻ ഫേഷ്യൽ ചെയ്യേ, പുതിയ പ്രോഡക്റ്റ്സ് ട്രൈ ചെയ്യേ, ഒന്നും ചെയ്തിട്ടുണ്ടായില്ല. ഫേഷ്യൽ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് അറ്റ്ലീസ്റ്റ് ഒരു 2 കുരുവെങ്കിലും ഫേസിൽ വരും. അതുകൊണ്ട് ഞാൻ തൽക്കാലത്തേക്ക് ഒരു ഗ്ലോയ്ക്ക് വേണ്ടിയിട്ട് അങ്ങനെ പിമ്പിൾസ് വരാനുള്ള കാരണങ്ങൾ ഉണ്ടാക്കാറില്ല. ഫേഷ്യൽ ഞാൻ ചെയ്യാറില്ല എന്ന് തന്നെ പറയാം. അതുപോലെ പുതിയ പുതിയ ഫേസ് പാക്കുകളൊന്നും ഞാൻ ട്രൈ ചെയ്യാറില്ല. വീട്ടിലത്തെ DIY ഫേസ് പാക്ക് ഒക്കെ ട്രൈ ചെയ്യുന്നല്ലാതെ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന കെമിക്കൽസ് ഉള്ള ഫേസ് പാക്കൊന്നും ഞാൻ ട്രൈ ചെയ്യാറില്ല. അപ്പോൾ ഒരു 6-7 മാസമായി എനിക്ക് ഇങ്ങനെ ഒരു ഇഷ്യൂ വരുന്നു, എന്താ കാരണം എന്ന് അറിയില്ല. അങ്ങനെ ഫൈനലി സഹിക്കാൻ പറ്റാണ്ടായപ്പോൾ ഞാൻ ഡോക്ടറെ കാണിച്ചു. എന്താന്ന് വെച്ചാൽ ഇത് വലിയ സൈസിലാണ് വരുന്നത്, അതും കറുത്തിട്ട് ചക്ക പോലെയാണ് വരുന്നത്. പിന്നെ രാത്രി കിടന്നുറങ്ങുന്ന ടൈമിലൊക്കെ നമ്മളറിയാതെ ഈ പില്ലോയിലൊക്കെ അമർന്നു കഴിഞ്ഞാലുണ്ടല്ലോ ജീവൻ പോകും, നമ്മളുടെ ഉറക്കം പോകുന്ന രീതിയിലുള്ള വേദനയ്ക്കായിരുന്നു. അങ്ങനെ ഫൈനലി സഹിക്കാൻ പറ്റാതെ ഞാൻ ഡോക്ടറെ കാണിച്ചു. ഡോക്ടർ അപ്പോൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു, അതുപോലെ PCOD PCOS ഒക്കെ ഉണ്ടോയെന്ന് ചെക്ക് ചെയ്തു. എല്ലാം നോർമലായിരുന്നു. അങ്ങനെ ഫൈനലി ഡോക്ടറോട് ഞാൻ ചോദിച്ചത് എന്താ ഇങ്ങനെ കാരണം, പിമ്പിൾസ് വരാനായിട്ടൊരു കാരണം ഉണ്ടാവുമല്ലോ, അപ്പോൾ എനിക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല, കാരണം നമ്മൾ പുതിയ പ്രോഡക്റ്റ്സ് ഒന്നും ട്രൈ ചെയ്തിട്ടില്ല. അങ്ങനെ ഫൈനലി ഡോക്ടർ ചോദിച്ചു ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്, എന്തൊക്കെ ടൈപ്പ് ഫുഡാണ് കഴിക്കണേന്ന് ഡോക്ടർ ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു വീട്ടിലെ ഫുഡ് തന്നെയാണ് കഴിക്കുക, ആഴ്ചയിലോ 1-2 വട്ടമൊക്കെ പുറത്തുനിന്ന് കഴിക്കാറുണ്ട്. അപ്പോൾ ഡോക്ടർ ചോദിച്ചു പുറത്തുനിന്ന് കഴിക്കുന്ന ഭക്ഷണം ഏതൊക്കെയാണ്, ഫേവറേറ്റ് ഫുഡ് ഏതൊക്കെയാണ്. ഞാനിപ്പോൾ നാട്ടിലുള്ള സമയത്ത് മന്തി കഴിക്കുമായിരുന്നു, മന്തി എൻ്റെ ഫേവറേറ്റാണ്. അപ്പോൾ മന്തി അതുപോലെ സാൻഡ്വിച്ചുകൾ ഒരുപാട് ഇഷ്ടമായിരുന്നു. വീടിൻ്റെ അടുത്തൊരു ബേക്കറി പുതുതായിട്ട് വന്നിട്ടുണ്ടായി, അപ്പോൾ ഡെയിലി അവിടെ പോയിട്ട് സാൻഡ്വിച്ച് വാങ്ങിച്ചിട്ട് വരും. ഈവനിങ് സ്നാക്കായിട്ട് സാൻഡ്വിച്ച് കഴിച്ചിരുന്നു. അപ്പോൾ ഇതിലൊക്കെ കോമൺ ആയിട്ട് ഉള്ള ഒരു ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് മയണൈസ് ആണ്. മന്തി കഴിക്കുമ്പോൾ എനിക്ക് മയണൈസ് വേണം, മയണൈസ് ഇല്ലാതെ മന്തി കഴിക്കണ കാര്യം എനിക്ക് ചിന്തിക്കാനേ വയ്യ. അതുപോലെ സാൻഡ്വിച്ചിലാണെങ്കിലും നന്നായിട്ട് മയണൈസ് ഉണ്ട്. പിന്നെ KFC കഴിക്കുമ്പോൾ ഞാൻ മയണൈസ് കൂട്ടിയിട്ടാണ് ഏറ്റവും കൂടുതൽ കഴിക്കാറ്. അപ്പോൾ എല്ലാം കൂടി നോക്കിയപ്പോൾ ഇതിൽ കോമൺ ആയിട്ട് വരുന്നത് മയണൈസ് ആണ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇത് ഈ മയണൈസ് കഴിക്കുന്ന പരിപാടി സ്റ്റോപ്പ് ചെയ്തോ. അത് സ്റ്റോപ്പ് ചെയ്യാതെ വേറെ എന്ത് മരുന്ന് തന്നെ തേച്ചിട്ടും കാര്യമില്ല. മയണൈസ് കഴിച്ചു കഴിഞ്ഞാൽ പിമ്പിളിൻ്റെ ഇഷ്യൂ ഉള്ള ആൾക്കാർക്കാണെന്നുണ്ടെങ്കിൽ നല്ലോണം ബംസ് ഫേസിലും അതുപോലെ കഴുത്തിൻ്റെ ബാക്ക് സൈഡിലൊക്കെ വരും. അതായത് ബാക്ക് അക്നി, നമ്മളുടെ പുറത്തൊക്കെ പിമ്പിൾസ് വരുന്ന ആൾക്കാരുണ്ട്, അവർക്കൊക്കെ ഈ മയണൈസ് കഴിച്ചു കഴിഞ്ഞാൽ പിമ്പിൾസ് ഒക്കെ കൂടാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ ഫൈനലി പിമ്പിൾ വരാനായിട്ടുള്ള കാരണം പിടികിട്ടി, മയണൈസ് ആണ് വില്ലൻ. പക്ഷേ എനിക്ക് ഈ പുറത്തുനിന്ന് ഫുഡ് കഴിക്കുമ്പോൾ മയണൈസ് അടങ്ങിയിട്ടുള്ള ഭക്ഷണം കഴിക്കുമ്പോൾ മയണൈസ് കൊണ്ട് ഒഴിവാക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ഈ ഫേസ് ഇങ്ങനെ വൃത്തിയേടായിക്കൊണ്ടിരിക്കുകയല്ലേ, ഫേസ് വൃത്തിയേടായിക്കഴിഞ്ഞാൽ നമ്മളുടെ കോൺഫിഡൻസ് ലെവലാണ് കുറയുന്നത്. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ പരമാവധി കൺട്രോൾ ചെയ്യുന്നുണ്ട് മയണൈസ് അടങ്ങിയ ഭക്ഷണം കഴിക്കാതിരിക്കാൻ. പിന്നെ ബാക്കിയുള്ള മരുന്നുകളെ പറ്റിയിട്ടാണ് ഞാനിപ്പോൾ പറഞ്ഞുതരാൻ പോകുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് നിങ്ങൾക്ക് പിമ്പിൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് നിങ്ങൾ ഭക്ഷണ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം. മയണൈസ് അതുപോലെ എണ്ണ ഫാറ്റ് ഒക്കെ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ ഒഴിവാക്കുക ആദ്യം തന്നെ. പിന്നെ ഇനി പ്രോഡക്ട്സിലേക്ക് വരാം. ഞാൻ യൂസ് ചെയ്തിട്ടുള്ള കുറച്ച് പ്രോഡക്ട്സുകളുണ്ട്. അപ്പോൾ ഈ പ്രോഡക്ട്സുകളെല്ലാം ഞാൻ എൻ്റെ പിമ്പിൾ സ്റ്റോറിയിൽ ഷെയർ ചെയ്തിട്ടുള്ള കുറച്ച് പ്രോഡക്ട്സുകളും ഉണ്ട്. അതായത് വർഷങ്ങളായിട്ട് ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്നിരുന്ന മരുന്നുകളും കാര്യങ്ങളും തന്നെ കണ്ടിന്യൂ ചെയ്താൽ മതി എന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വരുന്ന പിമ്പിളിന് മാറ്റം വന്നിട്ടുണ്ട്. അന്നൊക്കെ ചെറിയ പിമ്പിളാണ് വന്നിട്ടുണ്ടായിരുന്നത്, ഇപ്പോൾ നോക്കുകയാണെങ്കിൽ ഞാൻ പറഞ്ഞില്ല ഒത്തിരി വലിയ പിമ്പിൾസാണ്. പാടുകളാണെന്ന് വെച്ചാൽ പോണൂല്ല, നോക്കി ഇപ്പോഴും കണ്ടോ പാടുണ്ട്. ഇത് 1 മാസം മുമ്പ് വന്ന പിമ്പിളാണ്. പിമ്പിള് പോകാൻ തന്നെ 2-3 ആഴ്ച പിടിക്കും, അത് കരിഞ്ഞു പോകാൻ വേണ്ടിയിട്ട് ഒരുപാട് സമയം എടുക്കുന്നുണ്ട്. അതുപോലെ ഇവിടെയും ഇവിടെയൊക്കെ നിറച്ച് പാടുകളാണ്.
കണ്ടോ, നമുക്ക് മേക്കപ്പിന്റെ അടിയിലൊന്നും ഒളിപ്പിക്കാൻ പറ്റുന്ന രീതിയിലുള്ള പിമ്പിൾസ് അല്ല സത്യം പറഞ്ഞ. ഭയങ്കര വൾഗറായിരുന്നു ഫേസ്, എല്ലാരും ചോദിക്കുന്ന രീതിയിൽ വൾഗറായിരുന്നു. അതാണ് നമുക്ക് ഏറ്റവും വിഷമം. ഫേസിലൊക്കെ ഇത്രയും വലിയ പിമ്പിൾ വരാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ കോൺഫിഡൻസ് ലെവൽ തകർക്കുന്ന ഒരു കാര്യമാണ് അല്ലേ. അപ്പൊ പ്രോഡക്ട്സ് ഓരോന്നായിട്ട് ഞാൻ കാണിച്ചു തരാം. ഫസ്റ്റത്തേത് ബെൻസോയിൽ പെറോക്സൈഡ് എന്ന് പറയുന്ന ഒരു ക്രീമാണ്. അത് ജെൽ ടൈപ്പ് ആയിട്ടും അവൈലബിൾ ആണ്, ക്രീം ടൈപ്പ് ആയിട്ടും അവൈലബിൾ ആണ്. ഏത് യൂസ് ചെയ്താലും പിമ്പിൾ പോകും, അത് നമ്മളുടെ ഇഷ്ടമാണ്, ജെല്ല് വേണോ ക്രീം വേണോ എന്ന്. ഞാൻ രണ്ടും, ഏതാണോ അവൈലബിൾ രണ്ടും യൂസ് ചെയ്തിട്ടുണ്ട്. കടയിൽ പോയി ചോദിക്കുമ്പോൾ ജെല്ലാണ് അവൈലബിൾ എന്നുണ്ടെങ്കിൽ ജെല്ല് വാങ്ങിക്കും, ക്രീം ആണെന്നുണ്ടെങ്കിൽ ക്രീം വാങ്ങിക്കും. ഓക്കെ, ഇത് ജെല്ലാണ്, ക്രീമുണ്ട് ജെല്ലും ഉണ്ട്. ഏറ്റവും നല്ലത് നമുക്ക് ഈസി യൂസ് ചെയ്യാൻ ഈസി ജെല്ലാണ്. പിന്നെ ഓയിലി സ്കിന്നുകാർക്ക് എപ്പോഴും ജെൽ ബേസ്ഡ് മരുന്നുകൾ യൂസ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഡ്രൈ സ്കിൻ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ക്രീം ബേസ്ഡ് മരുന്നിലേക്ക് പോയാൽ മതി. ഓക്കെ, അപ്പോൾ ജെൽ ബേസ്ഡ് ബെൻസോയിൽ പെറോക്സൈഡ് ആണ് ഇപ്പം എൻ്റെ കയ്യിലുള്ളത്. ഇതിന് നല്ല റേറ്റ് ഉണ്ട് സത്യം പറഞ്ഞാൽ. ക്രീം ബേസ്ഡിനേക്കാളും കുറച്ച് റേറ്റ് കൂടുതലാണ് ജെൽ ബേസ്ഡിന്. ബെൻസാക് എ സി ബെൻസോയിൽ പെറോക്സൈഡ് ജെൽ IP 5% ആണ് കോൺസെൻട്രേഷൻ. ഇതാണ് ഹയസ്റ്റ് കോൺസെൻട്രേഷൻ. ഹയസ്റ്റ് കോൺസെൻട്രേഷൻ വേണമെന്ന് പറഞ്ഞിട്ട് തന്നെ ഞാൻ വാങ്ങിച്ചതാണ് കേട്ടോ. ഹയസ്റ്റ് കോൺസെൻട്രേഷൻ ആവുമ്പോൾ പിമ്പിൾസ് കരിഞ്ഞു പോകുന്നത് കുറച്ച് സ്പീഡപ്പ് ആവും. നിങ്ങളുടെ സെൻസിറ്റീവ് സ്കിന്നാണ്, ഫസ്റ്റ് ടൈമാണ് ഇത് യൂസ് ചെയ്യാൻ പോണേന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏറ്റവും കുറഞ്ഞ കോൺസെൻട്രേഷനിൽ മെഡിക്കൽ ഷോപ്പിൽ പറഞ്ഞു കഴിഞ്ഞാൽ അവരെടുത്ത് തരും. ഓക്കെ, ഇത് 30 ഗ്രാം ആണ്, 200 റേഞ്ചിലാണ് ഇത് വരുന്നത്. എക്സാക്ട് MRP ഇതിൽ എഴുതിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു ക്രീം അല്ലെങ്കിൽ ജെല്ല് എന്ന് പറയുന്നത് നമ്മൾ രാത്രി ഫേസ് വാഷ് ഉപയോഗിച്ചിട്ട് നന്നായിട്ട് ഫേസ് ക്ലെൻസ് ചെയ്തതിന് ശേഷം എവിടെയൊക്കെയാണോ പിമ്പിളുള്ളത് അവിടെ മാത്രം യൂസ് ചെയ്താൽ മതി. അല്ലാതെ ഫേസ് ഫുള്ളായിട്ട് അപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ല. ഇപ്പോൾ എനിക്ക് ഇവിടെയായിരുന്നു പിമ്പിള്, ഞാൻ ഇതിൻ്റെ മേലെ മാത്രം കുറച്ച് കട്ടിയായിട്ട് ഒരു തിക്ക് ലെയർ ആയിട്ട് അപ്ലൈ ചെയ്യും. അടുത്ത ദിവസം ആകുമ്പോഴേക്കും അതൊക്കെ നന്നായിട്ട് അബ്സോർബ് ആയിട്ടുണ്ടാവും. പിന്നെ വേറൊരു പ്രോഡക്റ്റും അതിൻ്റെ മേലെയോ താഴെയോ യൂസ് ചെയ്യാൻ പാടില്ല. ജസ്റ്റ് ക്ലെൻസ് ചെയ്യുക ഫേസ്, എന്നിട്ട് ഈ ഒരു ജെല്ല് അപ്ലൈ ചെയ്തിട്ട് കിടന്നുറങ്ങാം, അത്രയേ ഉള്ളൂ പരിപാടി. അപ്പോൾ രാത്രിയിലേക്ക് ബെൻസോയിൽ പെറോക്സൈഡും ഡേ ടൈമിലേക്ക് വേറൊരു മരുന്നും കൂടി ഉണ്ട്, ക്ലാരിത്രോമൈസിൻ എന്നാണ് ഇതിനെ പറയണത്. ഈ ഒരു മരുന്നിന് പ്രത്യേകിച്ച് അങ്ങനെ കോൺസെൻട്രേഷനും കാര്യങ്ങളും ഒന്നുമില്ല. ജസ്റ്റ് ക്രിസാം ജെൽ 1% എന്നാണ് ഇതിൽ വരുന്നത്, കോൺസെൻട്രേഷൻ 1%. ഇതിൽ 1% മാത്രം അവൈലബിൾ ആയിട്ടുള്ളൂ. 100 രൂപ താഴെയാണ് റേറ്റ് ഈ മരുന്നിന് വരുന്നത്. നമ്മൾ ബെൻസോയിൽ പെറോക്സൈഡിൻ്റെ അത്രയ്ക്ക് സ്ട്രോങ് അല്ല ഈ ഒരു ജെല്ല്. പക്ഷെ നമ്മളുടെ രാവിലെ നമ്മൾ ആ ബെൻസോയിൽ പെറോക്സൈഡ് ഫേസിൽ നിന്ന് വാഷ് ചെയ്ത് കളയുമല്ലോ, അതിനുശേഷം നമ്മളുടെ സ്കിന്നിന് ഒരു പ്രൊട്ടക്റ്റീവ് ലെയറായിട്ടും ആ പിമ്പിൾസ് കരയാനായിട്ടുള്ള ഒരു മരുന്നായിട്ടാണ് ഈ ക്രിസാൻ യൂസ് ചെയ്യുന്നത്, അതായത് ക്ലാരിത്രോമൈസിൻ നമ്മൾ അപ്ലൈ ചെയ്യുന്നത്. നിങ്ങളിപ്പോൾ പുറത്ത് പോകുന്നവരാണ്, സ്കൂളിൽ പഠിക്കുന്നവരാണ്, കോളേജിൽ പോകണം അല്ലെങ്കിൽ ഓഫീസിൽ പോകുന്നവരാണെന്നുണ്ടെങ്കിൽ നോ പ്രോബ്ലം, നമുക്ക് ഇത് അപ്ലൈ ചെയ്തിട്ട് അതിൻ്റെ മേലെ മോയ്സ്ചറൈസറോ മേക്കപ്പോ എന്ത് വേണമെങ്കിലും ഇടാം, വൃത്തികേടാവില്ല. പിമ്പിൾ എവിടെയാണോ ഉള്ളത് അവിടെ മാത്രം അപ്ലൈ ചെയ്യുക, ഫേസ് ഫുൾ ഒരിക്കലും അപ്ലൈ ചെയ്ത് അതിൻ്റെ ആവശ്യമില്ല നമുക്ക്. പിന്നെ ഞാൻ എൻ്റെ പിമ്പിൾ സ്റ്റോറിയിൽ കാണിച്ചിട്ടുണ്ടായിരുന്ന ഫേസ് വാഷ് വന്നിട്ട് ലാക്നെ ഫോമിംഗ് ഫേസ് വാഷ് ആണ്. ഇപ്പോൾ പിമ്പിൾ റീസെൻ്റ്ലി വന്ന് തുടങ്ങിയപ്പോൾ ഞാൻ എഗെയിൻ ലാക്നെ ഫോമിംഗ് ഫേസ് വാഷ് യൂസ് ചെയ്തു. പക്ഷേ എനിക്ക് യാതൊരു രീതിയിലും അത് വർക്ക് ചെയ്തില്ല. എനിക്ക് തോന്നണു കുറച്ച് നാളൊക്കെ കഴിഞ്ഞാൽ ഈ മരുന്നൊക്കെ വർക്കാവാണ്ടാവോ, അല്ലെങ്കിൽ എന്തുകൊണ്ടാണെന്ന് അറിയില്ല, ചിലപ്പോൾ ക്ലൈമറ്റ് ചേഞ്ചിൻ്റെയോ പല പല റീസൺസ് ഉണ്ടാവുമല്ലോ. എനിക്കങ്ങനെ വലിയ മാറ്റമൊന്നും കിട്ടിയില്ല. അങ്ങനെയാണ് ഞാൻ ഡെർമാക്കോൻ്റെ വെബ്സൈറ്റിൽ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാറുണ്ട്. നമ്മൾ കോജിക് ആസിഡ് അതുപോലെ പല ടൈപ്പ് സിറം ഒക്കെ വാങ്ങിക്കാറുണ്ട്. അപ്പോൾ ഡെർമാക്കോയിൽ ഞാൻ ജസ്റ്റ് സെർച്ച് ചെയ്തു നമുക്ക് പിമ്പിൾസിന് പറ്റിയിട്ടുള്ള ഏതെങ്കിലും ഫേസ് വാഷ് ഉണ്ടോ എന്ന് ജസ്റ്റ് സെർച്ച് ചെയ്തു. സെർച്ച് ചെയ്തപ്പോൾ എനിക്ക് വന്നത് ഈ സാലിസിലിക് ആസിഡിൻ്റെ ഫേസ് വാഷ് നല്ലതാണെന്നൊക്കെ പറഞ്ഞ് കുറേ റിവ്യൂ കാര്യങ്ങളൊക്കെ ഉണ്ടായി. അപ്പോൾ ഞാൻ ജസ്റ്റ് യൂട്യൂബിൽ ഒന്ന് സെർച്ച് ചെയ്തു ഇതെങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒത്തിരി പേര് നല്ല റിവ്യൂസാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാനിത് രണ്ടെണ്ണമാണ് വാങ്ങിയത്. ഡെർമാക്കോയിൽ എപ്പോഴും ഓഫറൊക്കെ ഉണ്ടാവും, ബൈ വൺ ഗെറ്റ് വൺ ഉണ്ടാവും, അല്ലെങ്കിൽ 70% കുറഞ്ഞത് ഓഫർ ഉണ്ടാവാറുണ്ട് ചില സമയത്തൊക്കെ. ചില സമയത്ത് 20% അങ്ങനെയൊക്കെ ആയിട്ട് വരും. നിങ്ങൾ ജസ്റ്റ് ചെക്ക് ചെയ്യാൻ വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ എപ്പോഴും ഓഫർ ഉണ്ടാവണമെന്നില്ല, ചില ടൈമിൽ മാത്രം ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് കിട്ടും. അപ്പോൾ എനിക്കിത് ബൈ വൺ ഗെറ്റ് വൺ ആയിട്ടാണ് കിട്ടിയത്. ഞാൻ ഒരെണ്ണം യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാനിപ്പോൾ 1.5 മാസമായിട്ടുള്ളൂ ഇത് വാങ്ങിച്ചു തുടങ്ങിയിട്ട്. ഫസ്റ്റത്തെ പാക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല, ഞാനത് യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് പൊട്ടിക്കാത്ത പാക്കാണ്. അപ്പം നിങ്ങൾക്ക് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാൻ എളുപ്പത്തിന് ഇത് എടുത്തു എന്ന് മാത്രം. ഇതിങ്ങനെ ഒരു പാക്കേജിങ്ങിലാണ് വരുന്നത്. 1% സാലിസിലിക് ആസിഡ് ജെൽ ഫേസ് വാഷ് ആണ് ഫോർ ആക്റ്റീവ് അക്നെ. നമ്മളുടെ ഫേസിൽ പിമ്പിൾസ് ഉണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള ഫേസ് വാഷ് ആണ്. നിങ്ങൾക്ക് പിമ്പിൾസിൻ്റെ പ്രശ്നം അല്ലെങ്കിൽ ഇതിലേക്ക് പോകണ്ട എന്നാണ് ഞാൻ പറയണേ. കാരണം കംപ്ലീറ്റ്ലി
ഫോർ ആക്റ്റീവ് അക്നി ആണ്. സാലിസിലിക് ആസിഡ് എന്ന് പറഞ്ഞാൽ തന്നെ അത് മുഖക്കുരുവിനുള്ള ഒരു മെയിൻ ആയിട്ടുള്ള ഇൻഗ്രീഡിയന്റ് ആണ് ഈ സാലിസിലിക് ആസിഡ്. നമ്മളുടെ മുഖത്തെ പിമ്പിള് കരിയാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒരു ഇൻഗ്രീഡിയന്റ് ആണ് സാലിസിലിക് ആസിഡ്. നമ്മൾ ഏതൊരു പിമ്പിളിന്റെ സോപ്പോ മരുന്നോ ക്രീമോ ഫേസ് പാക്കോ അല്ലെങ്കിൽ മെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഫേസ് പാക്ക് കേട്ടോ, അല്ലാതെ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന സാധാരണ ബ്രാൻഡ്സിന്റെ ഒക്കെ ഫേസ് പാക്ക് അല്ല, ഈ പിമ്പിളിന് വേണ്ടിയിട്ട് മെഡിക്കൽ ഷോപ്പിൽ നിന്ന് നമ്മൾ ഏതൊരു പ്രോഡക്റ്റ് വാങ്ങിയാലും അതിൽ സാലിസിലിക് ആസിഡ് ഉണ്ടാവും, ഉറപ്പാണ്. അപ്പൊ ഇതിൽ പിന്നെ വേറെ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഉണ്ട്, സാലിസിലിക് ആസിഡ്, വിച്ച് ഹേസൽ, വില്ലോ ബാർക്ക്. നമുക്കിത് ഡേയും നൈറ്റും യൂസ് ചെയ്യാം. എപ്പോഴൊക്കെയാണ് ഫേസ് വാഷ് ചെയ്യുന്നത് അപ്പോഴൊക്കെ യൂസ് ചെയ്യാം. പിന്നെ എനിക്ക് പറയാനുള്ളത് ഈ ഫേസ് വാഷ് യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾ വേറെ ഫേസ് വാഷ് ഒന്നും ട്രൈ ചെയ്യാതിരിക്കുക, കാരണം നമ്മൾ പിമ്പിള് പോകാൻ വേണ്ടിയിട്ടാണ് ട്രൈ ചെയ്യുന്നത്. അപ്പൊ ഞാനിപ്പോൾ കാണിക്കുന്ന മരുന്നുകളൊക്കെ നിങ്ങൾ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വേറൊരു പ്രോഡക്റ്റും ട്രൈ ചെയ്യാതിരിക്കുക കേട്ടോ. വേറെ ഫേസ് പാക്കുകൾ, അതുപോലെ പുതിയ പുതിയ നിങ്ങൾക്ക് പുതുതായിട്ട് ഇറങ്ങുന്ന ഓരോ ബ്രാൻഡുകളൊക്കെ പിമ്പിളൊക്കെ മാറിയിട്ട് നമുക്ക് പതുക്കെ പതുക്കെ അതൊക്കെ യൂസ് ചെയ്യാം അല്ലേ. അപ്പോൾ ഇത് നല്ലൊരു ഫേസ് വാഷ് ആണ് കേട്ടോ. ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്ക് നല്ലൊരു മാറ്റം തോന്നിയിട്ടുണ്ട്. ഇതിൽ വരുന്നത് ഇതുപോലത്തെ ഒരു ട്യൂബാണ്, നല്ല വലിയ ട്യൂബാണ് കേട്ടോ. ഇതിന്റെ എക്സാക്ട് പ്രൈസ് ഒക്കെ ഞാൻ വീഡിയോയിൽ തന്നെ മെൻഷൻ ചെയ്യാം. അപ്പോൾ സൾഫേറ്റ് ആൻഡ് പാരബൺ ഫ്രീ ആണ്, ഡൈ ആൻഡ് മിനറൽ ഓയിൽ ഫ്രീ ആണ്. അതായത് ഇതൊന്നും ഇതിലില്ല, സൾഫേറ്റ്, പാരബൺ, അതുപോലെ കളേഴ്സ്, മിനറൽ ഓയിൽസ് ഒന്നും ആഡ് ചെയ്യാതെ കെമിക്കൽ ഫ്രീ ആയിട്ട് വരുന്ന പ്രോഡക്റ്റ് ആണ്. എത്ര കെമിക്കൽ ഫ്രീ എന്ന് പറഞ്ഞാലും കുറച്ചൊക്കെ കെമിക്കൽസ് ഉണ്ടാവും, കാരണം ഇത് കേടാവാതൊക്കെ ഇരിക്കണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൽ പ്രിസർവേറ്റീവ്സും അഡിറ്റീവ്സും ഒക്കെ ആഡ് ചെയ്യാതെ അത് ചുമ്മാ ഒന്നും വരില്ല. എന്നാലും മറ്റ് ഫേസ് വാഷുകൾ അപേക്ഷിച്ച് പാരബണും സൾഫേറ്റും കെമിക്കൽസ് ഒന്നും ഇല്ലാത്ത ഫേസ് വാഷ് ആണ് എന്ന് നമുക്ക് പറയാം. പിന്നെ മെയിനായിട്ട് സാലിസിലിക് ആസിഡ് ഞാൻ പറഞ്ഞല്ലോ പിമ്പിളിന് വേണ്ടിയിട്ടുള്ളതാണ്. പിന്നെ ഹൗ ടു യൂസ് ട്വൈസ് എ ഡേ ബിഫോർ യൂസിങ് ഡെർമാക്കോ ഫേസ് സിറം ആൻഡ് മോയ്സ്ചറൈസർ. ആ ഡെർമാക്കോ ഫേസ് സിറോ മോയ്സ്ചറൈസറും യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിന് മുമ്പായിട്ട്, അതായത് നമ്മൾ മോയ്സ്ചറൈസറും സിറോ ഒക്കെ അപ്ലൈ ചെയ്യുന്നതിനേക്കാൾ മുമ്പ് ഫേസ് വാഷ് ചെയ്യാം. ഞാൻ ഈ ഒരു പ്രോഡക്റ്റ്സ് ഒക്കെ യൂസ് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് മോയ്സ്ചറൈസർ കംപ്ലീറ്റ് ആയിട്ട് സ്കിപ്പ് ചെയ്തു, പിന്നെ ഫേസ് സിറം കംപ്ലീറ്റ് ആയിട്ട് സ്കിപ്പ് ചെയ്തു. ഇവിടുത്തെ കറണ്ട് പോയി, ഇപ്പോഴും വരുന്ന ലക്ഷണമല്ലേ അതും. സോ ലൈറ്റൊന്നും ഞാനിപ്പോൾ നോക്കുന്നില്ല, വീഡിയോ ഞാൻ കംപ്ലീറ്റ് ചെയ്യാൻ നോക്കാണ്. അപ്പോൾ നമ്മൾ ഫേസ് വാഷിനെ പറ്റിയാണ് സംസാരിച്ചത്. ഈ ഒരു ഫേസ് വാഷ് വന്നിട്ട് നമുക്ക് റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോയിൽ മെൻഷൻ ചെയ്യാം, പിന്നെ ലിങ്കൊക്കെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യാം. ഇതൊരു പെയ്ഡ് പ്രൊമോഷനൊന്നും അല്ല, എനിക്കൊരു പിമ്പിള് പോകാനൊരു ഫേസ് വാഷ് വേണമെന്ന് തോന്നിയപ്പോൾ ഞാൻ വാങ്ങിച്ചതാണ് മാത്രം. പക്ഷേ വെരി വെരി യൂസ്ഫുൾ ആണ്, നിങ്ങൾക്ക് പിമ്പിളിൻ്റെ പ്രശ്നമൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു ഫേസ് വാഷ് വാങ്ങിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഈ ഒരു ഫേസ് വാഷ് യൂസ് ചെയ്തപ്പോൾ പിമ്പിള് നന്നായിട്ട് കുറയുക മാത്രമല്ല, ഫേസിന് നല്ലൊരു ഗ്ലോ വന്നു, എസ്പെഷ്യലി ടീ സോണിലും, പിന്നെ എൻ്റെ രണ്ട് ചീക്സില്ലേ കവിളിൻ്റെ ഭാഗത്തൊക്കെ നല്ലൊരു ഗ്ലേസിങ് വന്നു. അതെനിക്ക് ഒത്തിരി ഇഷ്ടമായി, കാരണം പല പ്രോഡക്ട്സ് യൂസ് ചെയ്തിട്ടും എനിക്ക് ഇങ്ങനെ ഒരു ഗ്ലോ വന്നിട്ടില്ല. പിന്നെ ഈ ഒരു ഫേസ് വാഷ് യൂസ് ചെയ്തപ്പോൾ ഞാൻ വേറെ പ്രോഡക്ട്സ് ഒന്നും ട്രൈയും ചെയ്തിട്ടില്ല, അതുകൊണ്ട് ഇത് തന്നെയാണ് ആ ഒരു ഗ്ലോയ്ക്ക് കാരണം എന്ന് എനിക്ക് ഉറപ്പായിട്ടും പറയാൻ പറ്റും. നല്ലൊരു ഗ്ലോയാണ് വന്നത്. അപ്പോൾ സാലിസിലിക് ആസിഡ് ശരിക്കും പറഞ്ഞാൽ നമ്മളുടെ സ്കിന്നിന് ഒരു പുറത്തുനിന്ന് തന്നെ ഒരു ഗ്ലോ കൊടുക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് സാലിസിലിക് ആസിഡ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഇതിൽ വേറെ കുറേ നല്ല ഇൻഗ്രീഡിയൻസ് ഒക്കെ ഉണ്ട്, വിച്ച് ഹേസൽ, വില്ലോ ബാർക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് വേറെ കുറച്ച് ഇൻഗ്രീഡിയൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ ലൈറ്റിൻ്റെ ഇഷ്യൂ ഉണ്ടാവും, സോറി ഫോർ ദാറ്റ്. പക്ഷേ എന്നിട്ടും വീഡിയോ കാണുന്ന നിങ്ങൾക്ക് ഒരുപാട് താങ്ക്സ്, നിങ്ങളുടെ സപ്പോർട്ടിനൊക്കെ ഒത്തിരി നന്ദി. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ ഈ ഫേസ് വാഷിനെ പറ്റിയിട്ട് എനിക്ക് സംസാരിക്കാൻ. ഇനി അടുത്തത് പ്രധാനപ്പെട്ട ഒരു സംഭവമാണ് ഫേസ് പാക്ക്. ഫേസ് പാക്ക് സത്യം പറഞ്ഞാൽ ഇത്രയും പ്രോഡക്റ്റ്സ് യൂസ് ചെയ്യുമ്പോൾ ഫേസ് പാക്ക് ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷേ ഈ ഒരു ഫേസ് പാക്ക് മാജിക്കൽ ഫേസ് പാക്കാണ്. ഇറ്റ് വിൽ ഡു വണ്ടേഴ്സ് ഓൺ യുവർ സ്കിൻ, ഉറപ്പാണ്. നല്ലൊരു മാജിക് ഉണ്ടാവും നിങ്ങളിത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ. ഇതാണ് ആ ഒരു ഫേസ് പാക്ക്. ഈ ഒരു ഫേസ് പാക്കിനെ പറ്റി ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു 2 വർഷമൊക്കെ ആയിട്ടുണ്ടാകും ആ വീഡിയോ ചെയ്തിട്ട്. ഇത് ബെൻഡനൈറ്റ് ക്ലേ, ഹീലിംഗ് ക്ലേ, ഇന്ത്യൻ ഹീലിംഗ് ക്ലേ എന്നാണ് ഇതിനെ പറയുക. ഇത് ഞാൻ യൂസ് ചെയ്യാതെ വെച്ചേക്കായിരുന്നു കേട്ടോ, ഞാൻ നാട്ടിലായിരുന്നല്ലോ, പിന്നെ കുറേ നാളായി ഇതിവിടെ ഇങ്ങനെ ഇരിക്കണു, അങ്ങനെ പിമ്പിൾസിൻ്റെ പ്രശ്നം ഇങ്ങനെ വന്ന് ഭയങ്കര ഡെസ്പൊക്കെ ആയി ഈ പ്രോഡക്ട്സ് ഒക്കെ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ടൈമിലാണ് ഞാനിങ്ങനെ പിമ്പിളൊന്ന് വേഗം ഒന്ന് അമങ്ങിപ്പോയിരുന്നെങ്കിൽ നന്നായിരുന്നു എന്ന് വിചാരിച്ച് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് അലമാരിയിൽ ഈ ഒരു പ്രോഡക്റ്റ് ഇരിക്കണാണ്ട്. കുറേ നാളായല്ലോ വാങ്ങി വെച്ചിട്ട്, പക്ഷെ തുറന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ ചെക്ക് ചെയ്തപ്പോഴൊന്നും കേടായിട്ടൊന്നുമില്ല. ഉറപ്പായിട്ടും ഇത് കേടാവില്ല, കാരണം ഇതിൻ്റെ കൺസിസ്റ്റൻസിയും കാര്യങ്ങളൊക്കെ ഞാനിവിടെ വീഡിയോ സെപ്പറേറ്റ് ഇവിടെ ആഡ് ചെയ്യാം. ഇതൊരു ഭസ്മം പോലെയാണ് ഇരിക്കുന്നത്, നമ്മൾ അമ്പലത്തിൽ നിന്നൊക്കെ കിട്ടില്ലേ ഭസ്മം, പക്ക ഭസ്മം തന്നെ. നമ്മൾ ഫാനിൻ്റെ താഴേക്ക് വെച്ച് തുറന്നു കഴിഞ്ഞാൽ പാറി പറന്നു പോവും, അത്രയും ഫൈനായിട്ടുള്ള പൗഡറാണ്.
അപ്പോ ഈ ഒരു പ്രോഡക്റ്റ് ഞാൻ അന്ന് വാങ്ങിച്ചിട്ട് കുറച്ച് നാള് അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിലും പിന്നെ ഞാനിത് ക്ലോസ് ചെയ്ത് വെച്ചിരിക്കാം, പിന്നെ അത് യൂസ് ചെയ്തിട്ടേ ഇല്ല. അങ്ങനെ ജസ്റ്റ് ഒന്ന് പിമ്പിൾസിന്റെ ഭാഗത്തൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കിയപ്പോ എന്താ പറയാ, ഇങ്ങനെ തടിച്ച് വീർത്ത് നിന്നിരുന്ന ആ ഒരു പിമ്പിൾ പിറ്റേ ദിവസമായപ്പോ ഒന്ന് ചുരുങ്ങി, പിന്നെ അടുത്ത ദിവസം അപ്ലൈ ചെയ്തപ്പോ ഒന്നും കൂടി അങ്ങോട്ട് ചുരുങ്ങി, പിന്നെ അടുത്ത ദിവസം ആയപ്പോഴേക്കും കംപ്ലീറ്റ് ആയിട്ട് അത് ഉണങ്ങി പോയി എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ആ ഒരു പിമ്പിൾ മാത്രമല്ല, എന്റെ മുഖത്ത് വേറെയും പിമ്പിൾസ് ഉണ്ടായിരുന്നു. അപ്പൊ ഞാനും ജസ്റ്റ് ഒന്ന് എക്സ്പെരിമെന്റ് ചെയ്യാന്ന് വെച്ചാൽ ഒരു പിമ്പിൾമേ മാത്രം ഇട്ട് നോക്കിയിട്ടുണ്ടായുള്ളൂ. മാറ്റം എന്ന് പറയുന്ന ഒരു മാജിക്കൽ ആയിട്ടുള്ള മാറ്റമാണ്, അങ്ങനെ ഒരു റിസൾട്ട് ആണ് എനിക്ക് തന്നത്. തീർച്ചയായിട്ടും നിങ്ങളിത് ട്രൈ ചെയ്യണം. ഇതിന് 800 rupees ഉണ്ട്, പ്രൈസ് ഇത്തിരി കൂടുതലാണ്, പക്ഷെ കുറെ നാളത്തേക്ക് ഉണ്ടാവും. നമ്മൾ കുറച്ച് മാത്രം എടുത്താൽ മതി, മിക്സ് ചെയ്ത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഒത്തിരി നാളത്തേക്ക് ഉണ്ടാവും. പിമ്പിളിന് മാത്രമല്ല കേട്ടോ, ഇത് മോസ്റ്റ് പവർഫുൾ ഫേഷ്യൽ എന്നാണ് ഇതിനെ പറയപ്പെടുന്നത്. അതായത് നമ്മൾ ഒരു വട്ടം പാർലറിലോ അല്ലെങ്കിൽ വീട്ടിലോ ഫേഷ്യൽ ചെയ്യണതിന്റെ 10 times റിസൾട്ട് ആണ് ഇതിട്ട് കഴിഞ്ഞാൽ ഉണ്ടാവാം. നമുക്കിത് ഫേസിലും കഴുത്തിലും ബോഡിയിലും ഒക്കെ അപ്ലൈ ചെയ്യാം. പിന്നെ ഇത് ഹെയർ പാക്ക് ആയിട്ടും യൂസ് ചെയ്യാന്ന് പറയുന്നുണ്ട്, പക്ഷെ ഞാൻ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ല. ഇതിനെ ഇന്ത്യൻ ഹീലിംഗ് ക്ലേ എന്നാണ് പറയണേ. ഫീൽ യുവർ ഫേസ് പൾസേറ്റ്. നമ്മളെ സ്കിന്ന് ഇത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ എന്താ പറയാ, ഫേഷ്യൽ ഏത് എഫക്റ്റ് ആയിരിക്കും കിട്ടുക? സത്യമാണ്, അപ്ലൈ ചെയ്ത ഭാഗത്ത് പിന്നെ തൊട്ട് നോക്കുമ്പോൾ ഉണ്ടല്ലോ ബേബി സോഫ്റ്റ് സ്കിന്നായിട്ടിരിക്കണം കാണാം. അത്രയും സോഫ്റ്റ് ആവും നമ്മളുടെ സ്കിന്ന്. പിന്നെ ഇതെങ്ങനെ യൂസ് ചെയ്യണം എന്നുള്ളത് കൂടി ഞാൻ പറഞ്ഞുതരാം. ഇത് ആപ്പിൾ സൈഡർ വിനീഗറിൽ മിക്സ് ചെയ്തിട്ട് യൂസ് ചെയ്യാനാണ് പറയണത്. ഞാൻ ആപ്പിൾ സൈഡർ വിനീഗർ ഒന്നും എടുത്തില്ല, ജസ്റ്റ് വെള്ളത്തിൽ വളരെ കുറച്ച് ഒരു നുള്ള് മാത്രം എടുത്തിട്ട് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് അത് ഈവൺ ആയിട്ട് അപ്ലൈ ചെയ്യാനുണ്ടാവുക. കുറച്ച് മാത്രം എടുത്താൽ മതി, നല്ലോണം ഉണ്ടാവും. മിക്സ് ചെയ്ത് കഴിയുമ്പോൾ നന്നായിട്ട് ക്വാണ്ടിറ്റി ഇരട്ടിക്കണ പോലെ നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് പിമ്പിൾ ഇല്ലെങ്കിലും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫേസ് പാക്ക് ആണ്. നിങ്ങൾക്ക് പിമ്പിൾ ഇല്ല എന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസം മാത്രമേ ഈ ഫേസ് പാക്ക് യൂസ് ചെയ്യാൻ പാടുള്ളൂ. ഡെയിലി യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല സത്യം പറഞ്ഞാൽ. അപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസം യൂസ് ചെയ്യുക. പിമ്പിൾ ഉണ്ടെന്നുണ്ടെങ്കിൽ പിമ്പിളിൻ്റെ മേലെ മാത്രം ഡെയിലി യൂസ് ചെയ്യുക. ഞാൻ അങ്ങനെയാണ് യൂസ് ചെയ്തത്. പിമ്പിൾ പെട്ടെന്ന് കരിഞ്ഞു പോകാൻ വേണ്ടിയിട്ട് ഡെയിലി പിമ്പിളിൻ്റെ മേലെ മാത്രം അങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുത്തു. 3 days കൊണ്ട് തന്നെ പിമ്പിൾ പാടുകളില്ലാതെ പോകും. പാടുകൾ എന്ന് പറയുമ്പോൾ ഹാർഷായിട്ട് നല്ല ഡീപ്പായിട്ട് വരുന്ന പാടുകളില്ല, അതൊക്കെ നമുക്കൊന്ന് കൺട്രോൾ ചെയ്യാൻ പറ്റും. അല്ലാതെ തീരെ പാടില്ലാണ്ട് മാച്ച് കളയുന്നല്ല പറയണേ. ഇപ്പം എൻ്റെ ഫേസിൽ കണ്ടോ, ഈ പിമ്പിളൊക്കെ സത്യം പറഞ്ഞാൽ നല്ല കറുത്തിരിക്കേണ്ടതാണ്. പക്ഷേ ഈ ഒരു പ്രോഡക്റ്റ് യൂസ് ചെയ്യണോണ്ടാണ് ഒരു ലൈറ്റ് പിങ്ക് കളറിലായിട്ടാണ് പാടുകൾ വരുന്നത്. ഇത് ഓക്കെ, നമുക്ക് മാനേജബിൾ ആണ്. പക്ഷേ ഇതിന് പകരം കറുത്ത പാടാണെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നല്ല ബോറായിരിക്കും അല്ലേ. ഇന്നിപ്പോൾ കാണിച്ചതിൽ നിങ്ങൾക്കിപ്പോൾ എല്ലാ പ്രോഡക്ട്സും ഒരുമിച്ച് വാങ്ങിക്കാൻ പറ്റണമെന്നില്ല, എല്ലാം ഇമ്പോർട്ടൻ്റ് തന്നെയാണ്. അല്ലെങ്കിൽ പിന്നെ ഈ ഒരു ഫേസ് പാക്ക് നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം, കാരണം 800 rupees വരുന്നുണ്ട്. ഫേസ് വാഷ് മസ്റ്റ് ആണ്, ബെൻസോയിൽ പെറോക്സൈഡിൻ്റെ ജെല്ല് മസ്റ്റ് ആണ്, അതുപോലെ ക്ലാരിത്രോമൈസിൻ്റെ ജെല്ലും വളരെ വളരെ മസ്റ്റാണ്. ഈ 3 നമ്മൾ മെയിൻ ആയിട്ട് പിമ്പിൾ ഉണ്ടെങ്കിൽ യൂസ് ചെയ്യേണ്ടത്. പിമ്പിൾ കരിയുന്ന ആ ഒരു പ്രൊസീജിയറിനെ ഒന്ന് സ്പീഡപ്പ് ആക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു ഫേസ് പാക്ക് യൂസ് ചെയ്യാം. ഫേസ് പാക്ക് മസ്റ്റ് ഒന്നല്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി, യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചോളൂ, ഞാൻ മറുപടി തരാം. അപ്പോൾ വേഗം തന്നെ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ ബൈ.